നമസ്കാരം. തിരുസഭ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് +2 ബിയിൽ നിന്നും ജോഷ്നി സിജോ. ആദ്യം പ്രധാന വാർത്തകളിലേക്ക്. കൃഷിയിലൂടെ ഭക്ഷ്യസ്വയം പര്യാപ്തത നേടുക. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. മിസോറാം ഗവർണർ കർദിനാൾ ആലഞ്ചേരി സന്ദർശിച്ചു. സംവരണ വിദ്യാഭ്യാസ വിഷയങ്ങൾ സീറോ മലബാർ സഭാ നേതൃത്വം മുഖ്യമന്ത്രിയെ കണ്ടു. രാഷ്ട്രീയ ദൌത്യം സ്നേഹത്തിന്റെ സമുന്നത രൂപമെന്ന് ഫ്രാൻസിസ് പാപ്പ. വാർത്തകൾ വിശദമായി. കൃഷിയിലൂടെ ഭക്ഷ്യസ്വയം പര്യാപ്തത നേടുക. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. കാക്കനാട്. സാധാരണ കൃഷിസ്ഥലങ്ങളും എല്ലാ തരിശുഭൂമികളും കൃഷി ചെയ്ത് നമ്മുടെ സംസ്ഥാനം മുഴുവൻ ഭക്ഷ്യസ്വയം പര്യാപ്തതയിലെത്തിക്കാൻ പരിശ്രമിക്കണമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയ്ക്കടുത്ത പൈങ്ങോട്ടൂർ ഗ്രാമത്തിൽ 5 ഏക്കർ വയൽ നെൽകൃഷിക്ക് തുടക്കം കുറിച്ച് സംസാരിക്കുകയായിരുന്നു കർദിനാൾ. 3 കൃഷിക്കാർ നൽകിയ പാടങ്ങൾ കൂട്ടിച്ചേർത്തുണ്ടാക്കിയ 5 ഏക്കർ കൃഷിസ്ഥലത്താണ് നെൽകൃഷി ആരംഭിച്ചത്. കോതമംഗല രൂപതയിലെ പൈങ്ങോട്ടൂർ പള്ളി വികാരിയും ഇൻഫാമിന്റെ സംസ്ഥാന ഡയറക്ടറുമായ റവറന്റ് ഫാദർ ജോസ് മോനിപ്പിള്ളിയാണ് ഈ സംരംഭത്തിന്റെ സംഘാടകൻ. സംസ്ഥാന പ്രസിഡന്റ് ജോസ് എടപ്പാട്, ഇൻഫാം പൈങ്ങോട്ടൂർ യൂണിറ്റ് പ്രസിഡന്റ് ജോയ് ചെറുകാട്, പൈങ്ങോട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഡാനി തോമസ് തുടങ്ങിയവർ ഇതിൽ പങ്കെടുത്തു. മിസോറാം ഗവർണർ കർദിനാൾ ആലഞ്ചേരി സന്ദർശിച്ചു. കാക്കനാട്. മിസോറാം സംസ്ഥാന ഗവർണർ ശ്രീ PS ശ്രീധരൻപിള്ള, സീറോ മലബാർ മേജർ ആർച്ച് ബിഷപ്പും KCBC പ്രസിഡന്റുമായ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സന്ദർശിച്ചു. സീറോ മലബാർ സഭയുടെ ആസ്ഥാന കാര്യാലയമായ മൗണ്ട് സെന്റ് തോമസിലെത്തിയ ഗവർണർ കുര്യ ബിഷപ്പ് സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കലിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. തുടർന്ന് ശ്രീ PS ശ്രീധരൻപിള്ളയും കർദിനാൾ ആലഞ്ചേരിയും കൂടിക്കാഴ്ച നടത്തി. മിസോറാം ഗവർണറായി നിയമിക്കപ്പെട്ടതിന്റെ അവസരത്തിൽ ആശംസകൾ അർപ്പിച്ചപ്പോൾ മൗണ്ട് സെന്റ് തോമസിലെത്തിയ കർദിനാളിനെ കാണുവാനുള്ള ആഗ്രഹം ശ്രീധരൻപിള്ള പ്രകടമാക്കിയിരുന്നു. കർദിനാൾ മാർ ആലഞ്ചേരി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. ഔപചാരികതകൾ കൂടാതെ സൗഹൃദ സന്ദേശത്തിനെത്തിയ മിസോറാം ഗവർണർ കർദിനാളിനൊപ്പം അത്താഴം കഴിച്ചതിനു ശേഷമാണ് യാത്ര പറഞ്ഞത്. സംവരണ വിദ്യാഭ്യാസ വിഷയങ്ങൾ സീറോ മലബാർ സഭാ നേതൃത്വം മുഖ്യമന്ത്രിയെ കണ്ടു. കാക്കനാട്. 103 ഭരണ ഭേദഗതിയിലൂടെ രാജ്യത്ത് നിലവിൽ വന്ന സംവരണേതര വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഏർപ്പെടുത്തിയ 10% സംവരണത്തെക്കുറിച്ചും അധ്യാപക നിയമന അംഗീകാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അടിയന്തര നടപടി ആവശ്യപ്പെട്ടും സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ ചെയർമാൻ ആർച്ച് ബിഷപ്പ് തോമസ് തറയിലും തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് നിവേദനം നൽകി. CPI സംസ്ഥാന സെക്രട്ടറി ശ്രീ കാനം രാജേന്ദ്രൻ മുഖ്യമന്ത്രിയോടൊപ്പമുണ്ടായിരുന്നു. EWS സംവരണം കേരളത്തിൽ നടപ്പിലാക്കിയ സർക്കാരിനെ അഭിനന്ദിച്ച പ്രതിനിധി സംഘം PSC നിയമനങ്ങളിൽ 2019 ജനുവരി മുതൽ മുൻകാല പ്രാബല്യം കൂടി നൽകണമെന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു. സംവരണേതര വിഭാഗത്തിൽ പാവപ്പെട്ടവർക്ക് സർക്കാർ നൽകിയിരിക്കുന്ന ഭരണഘടന അനുസൃതമുള്ള ആനുകൂല്യം ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടികൾ തുടർന്നും സ്വീകരിക്കുമെന്ന് ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് അറിയിച്ചു. രാഷ്ട്രീയ ദൌത്യം സ്നേഹത്തിന്റെ സമുന്നത രൂപമെന്ന് പാപ്പ. വത്തിക്കാൻ. ഒക്ടോബർ 24-ാം തീയതി രാവിലെ സ്പെയിനിന്റെ പ്രസിഡന്റ് പെദ്രോ സാഞ്ചസുമായുള്ള കൂടിക്കാഴ്ചയിൽ പാപ്പ പങ്കുവച്ച ആശയങ്ങൾ പിന്നീട് വത്തിക്കാൻ സംഗ്രഹിച്ച് പ്രസിദ്ധപ്പെടുത്തിയതിൽ നിന്നുമാണ് രാഷ്ട്രീയത്തെയും രാഷ്ട്ര പ്രവർത്തകരെയും കുറിച്ചുള്ള പാപ്പ പ്രസിഡന്റ് തനിമയാർന്ന ചിന്തകൾ പുറത്തുവന്നത്. സാമൂഹിക പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നതും പരിഹരിക്കുന്നതും മാത്രമാണ് രാഷ്ട്രീയമെന്ന് പാപ്പ ആമുഖമായി പ്രസ്താവിച്ചു. രാഷ്ട്രത്തെ വളർത്തുക, രാജ്യത്തെ ഏകോപിപ്പിച്ചു നിർത്തുക, ജന്മഭൂമിയെ ഫലസമ്പന്നമാക്കുക എന്നിങ്ങനെ 3 തലങ്ങളായി പാപ്പ അതിനെ വിവരിച്ചു. ആശയങ്ങളുടെയും രാഷ്ട്രീയ മീമാംസകളുടെയും മേൽക്കോയ്മ രാജ്യത്തെയും സമൂഹത്തെയും ജന്മഭൂമിയെയും വികൃതമാക്കുന്നത് ഖേദകരമാണെന്ന് പാപ്പ തുറന്നു പ്രസ്താവിച്ചു. ഇതോടുകൂടി വാർത്തകളോട് അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.